ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന് നാമിനെ നമസ്തേ ഭാരതേ ദേവി ഗൗരവാണി ശൂന്യവാദി പാശ്ചാത്യദേ ജയ കൃഷ്ണ ചൈതന്യ പ്രഭു ജ്ഞാനന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ ദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ശ്രീല പ്രഭുപാദ की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. मदेक बंधु मत्संगिन मद्गुरो मन्महादना अन्निष्ठारक मद्भाग्या मदानंदा नमोस्तुते. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം. ജയ ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 23-ാം അധ്യായം ശ്ലോകം 3. ഇന്നലെ രണ്ട് ശ്ലോകങ്ങൾ എടുത്തു അല്ലെ. മൂന്നാമത്തെ ശ്ലോകം 23-ാമത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ വിസൃജ്യ കാമം ദമ്പം ച ദ്വേഷം ലോപാമകം മദം അപ്രമത്യോത്യതാ നിത്യം തേജീയാം സ മതോഷയാത്. വിസൃജ്യ കാമം ദമ്പം ച ദ്വേഷം ലോപാമകം മദം അപ്രമത്തോത്യതാ നിത്യം തേജീയാം സ മതോഷയാത്. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിസൃജ്യ കാമം ദമ്പം ച ദ്വേഷം ലോപാമകം മദം അപ്രമത്തോദ്യതാ നിത്യം തേജീയാം സ മതോഷയാത്. വിസൃജ്യ കാമം ദമ്പം ച ദ്വേഷം ലോപാമകം മദം അപ്രമത്തോദ്യതാ നിത്യം തേജീയാം സ മതോഷയാത്. ഹരേ കൃഷ്ണ. ഒരാളെ ചൊല്ലിക്കോളൂ. ശ്രീജയജി മതജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. അപ്രമത്തോ ധൃതയാണോ ധ്യതയാണോ? അപ്രമത്യോധ്യത അതോ ധൃത? ഒരു മിനിറ്റ്. ധ്യായല്ലേ? ധായും യായും അപ്രമത്ത അപ്രമത്വ ഉദ്യത എന്നാണ് ഒരുമിച്ച് വരുമ്പോ അപ്രമത്യോദ്യത എന്ന് പറയുന്നത്. കേട്ടോ? ഓക്കെ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിസൃജ്യ കാമം ദമ്പം ച ദ്വേഷം ലോഭമഘം മദം അപ്രമത്തോദ്യതാ നിത്യം തേജീയാം സമതോഷയേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ദാദി. സീതാരാമനുണ്ണി മാതാജി ഹരേ കൃഷ്ണ ദാദി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിസൃജ്യ കാമദമ്പം ച ദ്വേഷം ലോപാമകം മദം അപ്രമോദോദ്യതാ നിത്യം തേജീയാം സ സമതോഷയാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിസൃജ്യ കാമം ദമ്പം ച ദോഷം ലോഭമകം മദം അപ്രമത്യോദ്യതാ നിത്യം തേജീയാം സമതോഷയത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ വിസൃജ്യ കാമം ദമ്പം ച ദ്വേഷം ലോഭമഹം മദം അപ്രമത്തോദ്യതാ നിത്യം തേജിയാം സമദോഷയത്. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण माता जी। अंबुजा देवी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय विसृज्य कामं दम्भं च देशं लोभमखं मदम् अप्रमत्तोद्यता नित्यं तेजीयां समतोषयत्. हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके, मालती माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय विसृज्य कामं दम्भं च द्वेषं लोभमखं मदम् अप्रमोद्यता नित्यं तेजीयां समदोषयत्. हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके, पंकजाक्ष माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम ओम नमो भगवते वासुदेवाय विसृज्य कामं दमं च द्वेषं लोभमकं मदम् अप्रमत्तोद्यतनित्यं तेजीयां समतोषयत्. हरे कृष्ण प्रभु जी। हरे कृष्ण മാതാജിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓഫീസിൽ കേട്ടോ, അവര് ചെയ്യാന്ന് പറഞ്ഞു വേഗം തന്നെ കേട്ടോ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. शारदा शिववासना देवीदास माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय विसृज्य कामं दम्भं च देशं लोभम् अगं मदम् अप्रमेत्योदधा नित्यं तेजीयां समदोषयत्. हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। सुवर्णप्रभा माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय विसृज्य कामं दम्भं च द्वेषं लोभमखं मदम् अप्रमत्तोद्यता नित्यं तेजीयां समतोषयत्. हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। गीताटी माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय विसृज्य कामं दम्भं च द्वेषं लोभमघं मदम् अप्रमत्तोद्यता नित्यं तेजीयां समतोषयत्. हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। नमो भगवते वासुदेवाय विसृज्य कामं दम्भं च दोषं लोभमहं मदम् अप्रमत्योद्यता नित्यं तेजीयां समदोषयत्. हरे कृष्ण प्रभु जी। हरे कृष्ण भारतीय माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय विसृज्य कामं दम्भं च द्वेषं लोभमखं मदम् अप्रमत्योद्यता नित्यं तेजीयां समदोषयत्. हरे कृष्ण। हरे कृष्ण माता जी। रामेंद्र प्रभु। हरे कृष्ण प्रभु। ओम नमो भगवते वासुदेवाय विसृज्य कामं दम्भं च द्वेषं लोभमघं मदम् अप्रमत्योद्यता नित्यं तेजीयां समदोषयत्. हरे कृष्ण। हरे कृष्ण प्रभु। शारदा जी। नंबोदरी माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय विसृज्य कामं दम्भं च द्वेषं लोभमहं मदम् अप्रमत्योद्यता नित्यं तेजीयां समदोषयत्. हरे कृष्ण प्रभु जी। हरे कृष्ण निर्मला माता जी। चलिए। कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय विसृज्य कामं दम्भं च द्वेषं लोभमघं मदम् अप्रमत्तोद्यता नित्यं तेजीयां समदोषयत्. हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके, अनुप्रदीप माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय
विसृज्य कामं दम्भं च द्वेषं लोभमखं मदम् अप्रमत्योद्यता नित्यं तेजीयां समतोषयत्. हरे कृष्णा प्रभु जी. हरे कृष्ण। वत्सला जी माता जी चलो। हरे कृष्ण। हरे कृष्णा प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। विसृज्य कामं दम्भं च द्वेषं लोभमखं मदम् अप्रमत्योद्यता नित्यं तेजीयां समतोषयत्. हरे कृष्णा प्रभु जी। हरे कृष्ण। वत्सला माता जी हरे कृष्णा प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। विसृज्य कामं दम्भं च द्वेषं लोभमखं मदम् अप्रमत्तोद्यता नित्यं तेजीयां समतोषयत् हरे हरे कृष्ण। सावित्री कृपेश्वरी देवदास माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। नमस्कारं प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। विसृज्य कामं दम्भं च द्वेषं लोभमखं मदम् अप्रमत्तोद्यता नित्यं तेजीयां समतोषयत्. हरे कृष्ण प्रभु जी। हरे कृष्ण। अनिता कुमारी माता जी हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। विसृज्य कामं दम्भं च द्वेषं लोभमखं मदम् अप्रमत्तोद्यता नित्यं तेजीयां समदोषयत्. हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। ओके। गीता भरत माता जी हरे कृष्ण माता जी। हरे कृष्णा। हरे वसुंधा कृष्ण माता जी। प्रभु जी। हरे हाँ कृष्ण प्रभु जी। हाँ हरे चलो। कृष्ण। ओम नमो भगवते वासुदेवाय। विसृज्य कामं दम्भं च द्वेषं लोभम् अहं मदम् अप्रमोदुद्यता नित्यं तेजीयां समतोषयत्. हरे कृष्ण प्रभु जी। हरे कृष्ण। वसुंधा माता जी चलो। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। विसृज्य कामं दम्भं च द्वेषं लोभमखं मदम् अप्रमत्तोद्यता नित्यं तेजीयां समदोषयत्. हरे कृष्णा प्रभु जी। हरे कृष्ण। अनितरा कृष्ण देवदास माता जी। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। विसृज्य कामं दम्भं च द्वेषं लोभमखं मदम् अप्रमत्तोद्यता नित्यं तेजीयां समतोषयत्. हरे कृष्णा प्रभु जी। हरे कृष्णा। डॉक्टर विजय कुमारी माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे ओम कृष्णा। नमो भगवते वासुदेवाय। विसृज्य कामं दम्भं च द्वेषं लोभमखं मदम् अप्रमत्योद्यता नित्यं तेजीयां समतोषयत्. हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु जी। हरे कृष्णा माता जी। ओके। हरे हरे कृष्णा। शोभा माता जी हरे कृष्णा माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। विसृज्य कामं दम्भं च द्वेषं लोभमखं मदम् अप्रमत्योद्यता नित्यं तेजीयां समतोषयत्. हरे कृष्ण प्रभु जी। हरे कृष्णा माता जी। गीतासी माता जी हरे कृष्णा माता जी। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। विसृज्य कामं दम्भं च द्वेषं लोभमखं मदम् अप्रमत्तोद्यता नित्यं तेजीयां समतोषयत्. हरे कृष्ण प्रभु जी। हरे कृष्णा। श्यामिला माता जी चलो। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। विसृज्य कामं दम्भं च द्वेषं लोभमखं मदम् अप्रमत्योद्यता नित्यं तेजीयां सम अदोषयद। हरे कृष्ण प्रभु जी। हरे कृष्णा माता जी। गीता सर माता जी चलो। प्रभु जी।
ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ വിസൃജ്യ കാമം ദമ്പം ച ദ്വേഷം ലോഭമഖം മദം അപ്രമത്യോ ദദാ നിത്യം തേജീയാം സമതോഷയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, സുപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. സുപ്രഭ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ വിസൃജ്യ കാമം ദംഭം ചദ്വേഷം ലോഭമഖം മദം അപ്രമത്തോദ്യതാ നിത്യം തേജീയാം സമതോഷയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. വിസൃജ്യ ഉപേക്ഷിക്കുക, കാമം ദുരാഗ്രഹം, ദമ്പം അഹങ്കാരം, ദ്വേഷം അസൂയ, ലോപമാർത്തി, അകം പാപപ്രവൃത്തികൾ, മതം ദുരഭിമാനം, അപ്രമത്ത സ്വബോധമുള്ള, ഉത്യത അത്യധ്വാനം ചെയ്യുന്ന, നിത്യം എന്നും, തേജസ്വിയാംസം അവളുടെ അതിശക്തനായ ഭർത്താവ്, അതോഷയത് അവൾ സംതൃപ്തനാക്കി. നിർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. അവൾ കാമം, അഹങ്കാരം, അസൂയ, ദുരാർത്തി, പാപകർമ്മങ്ങൾ, ദുരഭിമാനം എന്നിവ ഉപേക്ഷിച്ച് കഠിനാധ്വാനം ചെയ്തു വളരെ ശക്തിമാനായ തന്റെ പതിയെ സംതൃപ്തനാക്കി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മഹാനായൊരു ഭർത്താവിന്റെ മഹതിയായ ഭാര്യയുടെ ചില യോഗ്യതകൾ ഇവിടെ ദർശിക്കാം. കർദവ മുനി ആത്മീയ യോഗ്യതയാൽ മഹാനാകുന്നു. അത്തരമൊരു ഭർത്താവിനെ തേജസ്വിയാംസാം, ഏറ്റവും ശക്തൻ എന്ന് വിളിക്കുന്നു. ഒരു ഭാര്യ ആത്മീയ പുരോഗതിയിൽ ഭർത്താവിന് തുല്യയാണെങ്കിലും അവൾ വൃഥ അഹങ്കരിക്കരുത്. ചിലപ്പോൾ വളരെ ഉയർന്ന സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിൽ നിന്നുള്ളവൾ ആയിരിക്കും ഭാര്യ. സ്വയംഭൂ മനു ചക്രവർത്തിയുടെ പുത്രി ദേവഹുതിയെ പോലെ അത്തരം ഒരു ഭാര്യ തന്റെ മാതാപിതാക്കളുടെയും വംശത്തിന്റെയും പേരിൽ വളരെ അഹങ്കരിച്ചെന്ന് വരാം. പക്ഷെ അത് വിലക്കപ്പെട്ടതാകുന്നു. ഒരു ഭാര്യ തന്റെ രക്ഷിതാക്കളുടെ ഉന്നത പദവിയെ ചൊല്ലി അഹങ്കരിച്ചുകൂടാ. അവൾ സർവദാ ഭർത്താവിന് വിധേയയും ദുരഭിമാനരഹിതയുമായി വർത്തിക്കണം. ഭാര്യ അവളുടെ മാതാപിതാക്കളുടെ പേരിൽ അഹങ്കരിച്ചാൽ ഉടൻ ദമ്പതികൾക്കിടയിൽ തെറ്റിദ്ധാരണകൾ ഉളവാകുകയും അവരുടെ വൈവാഹിക ജീവിതം ശിഥിലമാവുകയും ചെയ്യും. ദേവഹുതി അക്കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവായിരുന്നു. അതിനാൽ അവൾ തന്റെ അഹങ്കാരം പൂർണ്ണമായി കൈവെടിഞ്ഞിരുന്നു. ദേവഹുതി അവിശ്വസ്തയായിരുന്നില്ല. ഒരു ഭാര്യ ഭർത്താവിനെ കൂടാതെ മറ്റൊരുവിനെ കൂടി ഭർത്താവായോ കാമുകനായോ സ്വീകരിക്കുന്നതാണ് ഏറ്റവും പാപപൂർണമായ പ്രവൃത്തി. കുടുംബത്തിൽ 4 തരം ശത്രുക്കൾ ഉണ്ടെന്ന് ചാണക്യ പണ്ഡിതൻ പറയുന്നു. പിതാവ് കടക്കാരനാണെങ്കിൽ അവൻ ശത്രുവായി പരിഗണിക്കപ്പെടും. മാതാവ് വളർന്ന മക്കളുടെ സാന്നിധ്യത്തിൽ മറ്റൊരു ഭർത്താവിനെ സ്വീകരിക്കുന്ന പക്ഷം അവളും ശത്രുവായി പരിഗണിക്കപ്പെടും. ഭർത്താവിനോട് സ്വരച്ചേർച്ചയില്ലാതെ പരുക്കനായി പെരുമാറുന്ന ഭാര്യയും ശത്രുവായി കരുതപ്പെടും. അതുപോലെ ഒരു പുത്രൻ വെറും വിഡ്ഢിയാണെങ്കിൽ അവനും കുടുംബത്തിന്റെ ശത്രുവായി കണക്കാക്കപ്പെടും. കുടുംബത്തിൽ പിതാവും മാതാവും ഭാര്യയും മക്കളും സ്വത്തുക്കളാണ്. പക്ഷേ ഒരു ഭാര്യ അവളുടെ ഭർത്താവിന്റെയോ പുത്രന്റെയോ സാന്നിധ്യത്തിൽ മറ്റൊരു ഭർത്താവിനെ സ്വീകരിച്ചാൽ വൈദിക സംസ്കാര പ്രകാരം അവൾ കുടുംബശത്രുവായി എണ്ണപ്പെടും. നിഷ്കളങ്കയും വിശ്വസ്തയുമായ ഒരു വനിത ഒരിക്കലും ഏറ്റവും വലിയ പാപകർമ്മമായ വ്യഭിചാരത്തിൽ ഏർപ്പെടുകയും പ്രഭുപാദിക്കുകയും ചെയ്തു. നാരായണൻ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം
യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, നിതായ ഗൗര പ്രേമാനന്ദേ ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലത്തെ ശ്ലോകത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലെ, മാതാപിതാക്കളുടെ വേർപാടിന് ശേഷം ഭർത്താവിന്റെ ഹിതങ്ങൾ ഗ്രഹിക്കാൻ കഴിവുള്ള നിഷ്കളങ്കയായ ദേവഹുതി അത്യന്തം ഭക്തിപൂർവ്വം മുനിയെ നിരന്തരം പരിചരിച്ചു ഭഗവാൻ ശിവനെ പാർവതി ദേവി സേവിക്കുന്നത് പോലെ. അല്ലെ, മൈത്രേയ മുനി വിതുരരോട് പറയുന്നതാണ് ഈ കാര്യങ്ങൾ. ഓ, ഏറ്റവും നല്ല ദമ്പതികളായിട്ട് പറയുന്ന അങ്ങനെയാണ് അല്ലെ, ശിവനും പാർവതിയും. അപ്പൊ അതുപോലെ പാർവതി ദേവി ശിവനെ സേവിക്കുന്നത് പോലെ ദേവഹുതി കർദവ മുനിയെ സേവിക്കുകയുണ്ടായിരുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്, ഓ വിതുര, ദേവഹുതി ഇന്ദ്രിയ സംയമനത്തോട് വളരെ ബഹുമാനപൂർവ്വം ദൃഢമൈത്രിയിലും സ്നേഹത്തിലും മധുരവചനങ്ങൾ ഭാഷിച്ചും അവളുടെ ഭർത്താവിനെ ശുശ്രൂഷിച്ചു. ഇതിൽ രണ്ട് തരത്തില് ഭർത്താവിനെ സേവിച്ചതായിട്ട് പറഞ്ഞല്ലേ രണ്ടാമത്തെ ശ്ലോകത്തിൽ. വിശ്രംവേണമായും ഗൗരവേണമായും എന്നത് ഭർത്താവിന് പരമദിവ്യപുരുഷനായ ഭഗവാനെയോ സേവിക്കുന്നതിനുള്ള രണ്ട് രീതികളാണ്. വിശ്രംവേണ എന്നാൽ സുദൃഢമായ മൈത്രിയിലെന്നും ഗൗരവേണ എന്നാൽ ഭക്തി ആദരങ്ങളോടെ എന്നുമാണ് അർത്ഥം. അപ്പൊ അത് അങ്ങനെ രണ്ടു തരത്തിലും കർദവമുനിയെ ദേവഹുതി സേവിക്കുകയുണ്ടായി. ഇവിടെ മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അവൾ കാമം, അഹങ്കാരം, അസൂയ, ദുരാർത്തി, പാപകർമ്മങ്ങൾ, ദുരഭിമാനം എന്നിവ ഉപേക്ഷിച്ച് കഠിനാധ്വാനം ചെയ്ത് വളരെ ശക്തിമാനായ തന്റെ പതിയെ സംതൃപ്തനാക്കിയിരുന്നു. അപ്പോ ഒരു ഭാര്യയും ഭർത്താവും നല്ല രീതിയിൽ പോണ്ടെങ്കില് ഈ കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കണമെന്ന് പറയും അല്ലെ. അതുകൊണ്ടാണ് ദേവഹുതിയും കർദവമുനിയും നല്ല രീതിയിൽ പോയിരുന്നത് അല്ലെ. എന്തൊക്കെയാണ്? കാമം, അഹങ്കാരം, അസൂയ, ദുരാർത്തി, പാപകർമ്മങ്ങൾ, ദുരഭിമാനം എന്നിവയൊക്കെ ഉപേക്ഷിച്ചിട്ട് കഠിനാധ്വാനം ചെയ്ത് വളരെ ശക്തിമാനായ തന്റെ പതിയെ സംതൃപ്തനാക്കി. അപ്പൊ ഭർത്താവിനെ സംതൃപ്തനാക്കണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു ഗൃഹസ്ഥ ജീവിതം നയിക്കണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ടതാണ് അല്ലെ. ഇപ്പൊ ഭാര്യ ചെയ്യുന്ന പാപകർമ്മങ്ങളുടെയൊക്കെ പകുതി ഭാഗം ഭർത്താവിനും വരുന്നു. ഭർത്താവ് ചെയ്യുന്നതിന്റെ പുണ്യമൊക്കെ ഭാര്യക്ക് പകുതി ലഭിക്കും. എന്നാൽ ഭാര്യ പാപം ചെയ്യുകയാണെങ്കിൽ അതിന്റെ പാപകർമ്മത്തിന്റെ ഫലം ഭർത്താവിനാണ് ലഭിക്കുക. അതുകൊണ്ട് ഭാര്യ പാപം ചെയ്യുകയാണെങ്കിൽ അതിനെ തടയേണ്ടത് ഭർത്താവിന്റെ കടമയാണ് അല്ലെ. ഇവിടെ പ്രഭുപാദര് പറയുന്നു, ശത്രുക്കളായിട്ട് പറയുന്ന കാര്യങ്ങള് നാല് തരം ശത്രുക്കളുണ്ട് കുടുംബത്തിൽ എന്ന് ചാണക്യ പണ്ഡിതൻ പറയുന്നുണ്ട്. കുടുംബത്തില് പുറത്തല്ല, കുടുംബത്തിൽ തന്നെ 4 ശത്രുക്കൾ ഉണ്ടെന്ന്. ആരൊക്കെയാണ്? ഒന്ന്, പിതാവ് കടക്കാരനാണെങ്കിൽ അവൻ ശത്രുവായി പരിഗണിക്കും. നമ്മുടെ പിതാവ് കുറെ കടമൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ശത്രുവാണ് അല്ലെ. എന്താണ്? പിതാവിന്റെ കാലശേഷം പുത്രനെയോ അല്ലെങ്കിൽ ഭാര്യയോ മറ്റുള്ളവരെയോ ഒക്കെ പേരിലാണ് അത് കടമൊക്കെ വരും അല്ലെ. അതുപോലെ മാതാവ് വളർന്ന മക്കളുടെ സാന്നിധ്യത്തിൽ മറ്റൊരു ഭർത്താവിനെ സ്വീകരിക്കുന്ന പക്ഷം അവളുമായി ശത്രുവായി പരിഗണിക്കും അല്ലെ. ഇത് കലിയുഗത്തിൽ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന കാര്യമാണ് ഈ കാര്യം രണ്ടാമത് പറഞ്ഞിട്ടുള്ളത് അല്ലെ.
ഭർത്താവ് ഉള്ളപ്പോൾ തന്നെ 2 3 കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് കാമുകന്റെ കൊടുക്കും അല്ലെ. അതുപോലെ കാമുകനായ എന്താ പറയാ ഭർത്താവായാലും വേറെ സ്ത്രീയുടെ കൂടെ പോകും അല്ലെ. ഇതൊക്കെയാണ് ഇന്ന് സാധാരണ വാർത്തകളായിട്ട് പത്രങ്ങൾ. അതുകൊണ്ടാണ് പ്രഭുപാദർ പറയുന്നത് അങ്ങനെയുള്ള വാർത്തകളൊന്നും വായിക്കേണ്ട എന്ന് പറയും. എന്താണ്, എല്ലാം നെഗറ്റീവ് ആയിട്ടുള്ള വാർത്തകളേ ഉണ്ടാവുള്ളൂ അല്ലെ. അപ്പൊ നമ്മുടെ പത്രം എടുത്തു നോക്കിയിട്ടാകുമ്പോൾ ഒരു നല്ല വാർത്ത പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. എപ്പോഴെങ്കിലും വിഷുവും മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിഷുദിനാശംസകൾ എന്നെല്ലാം പറഞ്ഞിട്ട് കുറച്ചൊരു നല്ല പിക്ചറൊക്കെ വെച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും കാണാം. ബാക്കിയൊക്കെ എന്തായിരിക്കും, നെഗറ്റീവ് ആയിട്ടുള്ള വാർത്തകളായിരിക്കും അല്ലെ. പ്രഭുപാദർ പറയും അതുകൊണ്ട് വാർത്തകൾ നമ്മൾ അങ്ങനെ കൂടുതലായിട്ട് വായിക്കേണ്ടതായിട്ടുള്ള കാര്യം ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് എന്താ പറയാ, ഇങ്ങനെയുള്ള ന്യൂസുകളിലും മറ്റുമൊക്കെ കാണാനായിട്ട് സാധിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അല്ലെ. അതൊക്കെ എവിടെ നിന്നാണ് ഇവരൊക്കെ ഇതൊക്കെ കോപ്പി ചെയ്യുന്നത്? സീരിയലുകളിൽ നിന്ന് അല്ലെ. സീരിയലുകൾ കാണും, അതിൽ ഇങ്ങനെയാണ്, അതിൽ അവൾ ഇങ്ങനെയാ പോയെ, അവൻ ഇങ്ങനെയാ പോയെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ആൾക്കാരും അവരുടെ കുടുംബ ബന്ധം തകർത്തുകൊണ്ട് ഓരോരോ അല്ലെ ഒരു ഉത്സാഹത്തിന് അങ്ങ് പായും. അതിനേക്കാളും വേഗത്തില് പിന്നീട് വഴി ആധാരമാവുകയും ചെയ്യും അല്ലെ. ആരും ഉണ്ടാവില്ല, കാമുകനും കൈയൊഴിയും, ഭർത്താവും അവരുടെ വീടും ആറും എല്ലാം കൈയൊഴിയും അല്ലെ. അപ്പോ അങ്ങനെ നമ്മൾ ഭഗവത്ഗീത പറഞ്ഞ പോലെ കുടുംബ ബന്ധങ്ങളൊക്കെ ശിഥിലമാകും അല്ലെ. ഭഗവത്ഗീതയിൽ പറഞ്ഞു അല്ലെ, കുടുംബ പാരമ്പര്യം തകരും എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് കലിയുഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. എന്തുകൊണ്ടാണ് അവരുടെ ജീവിതത്തിലെ അവര് ആത്മീയമായിട്ടുള്ള ജ്ഞാനം നേടാത്തത് കൊണ്ടാണ് അല്ലെ. ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ ലഭിക്കുന്ന അല്ലെങ്കിൽ ഒരു പുരുഷന് സ്ത്രീയെ ലഭിക്കുന്നതും അവരുടെ ആ കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ടാണ് അല്ലെ. അത് പ്രകാരമാണ് ഒരാൾക്ക് കിട്ടുന്നത് അല്ലെ. പല പല ഇത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത് അവര് ഷെയർ ചെയ്യേണ്ടതാണ് ആ കർമ്മങ്ങൾ അല്ലെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ബന്ധങ്ങളായിരിക്കും ഉണ്ടാവുക അല്ലെ. പിന്നീട് അത് മാറ്റിയിട്ട് വേറെ ചൂസ് ചെയ്യാനായിട്ട് അവസരമില്ല അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് പാപകരമായിട്ടുള്ള പ്രവൃത്തിയാണ്. അങ്ങനെ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് കുട്ടികളുള്ള ആ ഒരു ഭാര്യ പോകുന്നതാണെങ്കിൽ അവര് ശത്രുവായിട്ട് പരിഗണിക്കപ്പെടുന്നു. ഒന്നാമത് ആരെയും പറഞ്ഞത്, കടക്കാരനായിട്ടുള്ള പിതാവ് ശത്രുവാണ്, ചാണക്യ പണ്ഡിതൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ മാതാവ് വളർന്ന മക്കളുടെ സാന്നിധ്യത്തിൽ മറ്റൊരു ഭർത്താവിനെ സ്വീകരിക്കുന്നു, അതും ശത്രു. പിന്നെ ഭർത്താവിനോട് സ്വരച്ചേർച്ചയില്ലാതെ പരുക്കനായി പെരുമാറുന്ന ഭാര്യയും ശത്രുവായി കരുതപ്പെടുന്നു. ഭർത്താവ് പറയുന്നതിന്റെ നേരെ വിപരീതമായിട്ട് പറയുന്ന ഭാര്യയും ശത്രുവാണെന്ന്. നമ്മുടെ നാട്ടില് ഒരു സുഹൃത്തുണ്ടായിരുന്നു. ഓൻ എപ്പോഴും തിരക്കാണ്. അപ്പൊ എപ്പോഴും ഓനൊരു എന്താ പറയാ ഒരു ബിസിനസ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ഓൻ എപ്പോഴും തിരക്കാ. അപ്പൊ ഓൻ എപ്പോഴും എൻ്റെ അടുത്ത് പറയും, അവിടെ ഒന്ന് റീചാർജ് ചെയ്യുമോ എന്നൊക്കെ പറയും. എൻ്റെ വീട്ടിലെ നമ്പറിലാണ്. ഞാൻ പറയും ഏതാണ് നമ്പർ, ഇപ്പൊ തിരക്കായിരിക്കും. എന്നോട് പറയൂ അതിൽ ശത്രു എന്ന് പറഞ്ഞിട്ട് സേവ് ചെയ്തിട്ടുണ്ട്, അതിൽ ചെയ്താൽ മതി. അപ്പൊ ആരാണ് ശത്രു എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുള്ളത്? ഭാര്യയെ കുറിച്ച്. അപ്പൊ അതൊരു പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ ശത്രുവായിട്ട് തന്നെ പേര് എഴുതിയിട്ട് ചില ആൾക്കാർ കൊണ്ടു നടക്കും. അവരുടെ പേരായിട്ട് എന്താ എഴുതിയിട്ടുള്ള ശത്രു എന്ന് പറഞ്ഞിട്ട്. അപ്പോ അങ്ങനെയല്ല അല്ലെ. ഇവിടെ കർദമുനി ദേവഹുതിയെയും പോലെ അല്ലെ, നേരത്തെ പറഞ്ഞു കർദമുനി ദേവഹുതിയും ശിവനെയും പാർവതിയെയും പോലെ നല്ല സദചോർച്ചയോടെ അല്ലെ പാർവതി ദേവി ശിവന് സേവനങ്ങൾ ചെയ്യുന്ന പോലെ ദേവഹുതി ആരാണ്? ദേവഹുതി ആരാണ്? ചക്രവർത്തിയുടെ മകളാണ് അല്ലെ. കർദമുനി വെറുമൊരു ആശ്രമത്തിൽ ജീവിക്കുന്ന ഒരു ബ്രഹ്മചാരിയായിട്ടുള്ള വ്യക്തിമായിരുന്നു അല്ലെ. അപ്പോ അത് ഒരു ബ്രഹ്മചാരിയായിട്ട് ഇത്രയും കാലം ജീവിച്ചിട്ട് പിന്നീട് ഗൃഹസ്ഥനായിട്ട് മാറുന്ന ഒരാൾക്ക് കുടുംബ ജീവിതത്തെക്കുറിച്ചോ ബന്ധത്തെക്കുറിച്ചോ ഒന്നും തന്നെ വലിയ ധാരണയൊന്നും ഉണ്ടായില്ല അല്ലെ. അപ്പൊ അത് ഒക്കെ നല്ല രീതിയിൽ സേവനങ്ങൾ ചെയ്തിട്ട് ദേവഹൂതി അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുകയുണ്ടായി അല്ലെ. ഇനി എന്താണ് അടുത്തായിട്ട് സംഭവിക്കാൻ പോകുന്നത് അല്ലെ? ഭഗവാൻ തന്നെ അവർക്ക് പുത്രനായിട്ട് അവതരിക്കുകയാണ്. എനിക്ക് കപിലദേവനായിട്ട് ഭഗവാൻ തന്നെ വരികയാണ് അല്ലെ. അപ്പൊ ശത്രുക്കളായിട്ടുള്ള ആൾക്കാർ അടിക്കുകയാണെങ്കിൽ ഭഗവാൻ വരുമോ? ഇല്ല അല്ലെ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ വീട്ടിലായാലും ഒക്കെ നമ്മൾ നല്ല ഐക്യത്തോടെ നല്ല സന്തോഷത്തോടെ കഴിയണം എന്ന് പറയും. അങ്ങനത്തെ അടുത്ത് മാത്രമേ ഭഗവാൻ നിൽക്കുള്ളൂ അല്ലേ. ഭഗവാൻ എന്തിന് വേറെ വീട്ടില് കുറെ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും കലഹങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോ മറ്റുള്ള ആൾക്കാർ വരെ അവിടുന്ന് വീട്ടിൽ നിന്ന് പോകും അല്ലെ. പിന്നെ ഭഗവാനെ കുറിച്ച് പറയാനുണ്ട്. അപ്പോ
ഭഗവാൻ അവിടെ നല്ല അല്ലെ സത്വഗുണത്തിൽ ശുദ്ധ സത്വഗുണത്തിലുള്ള ഇടങ്ങളിലാണ് ഭഗവാൻ വസിക്കുക അല്ലെ. അല്ലാതെ കലഹവും മറ്റുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉള്ളിടത്ത് ഭഗവാൻ വസിക്കില്ല അല്ലെ. ഭഗവാൻ അവിടുന്ന് പോയിക്കളി അല്ലെ. ഭഗവാൻ അവിടെ ഗോലോക വൃന്ദാവനത്തില് ചിന്താമണി കല്ലുകൾ കൊണ്ടുള്ള കൊട്ടാരങ്ങളുണ്ട്, ലക്ഷ്മി ദേവി സേവിക്കാനുണ്ട് അല്ലെ. ഇതിനെന്തിനാണ് ഭഗവാൻ കലഹങ്ങളൊക്കെ ഉള്ള എടുത്ത് നിൽക്കേണ്ട ആവശ്യം അല്ലെ. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിലായാലും നമ്മുടെ മാലിന്യങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ ഹൃദയങ്ങളിൽ, ഭഗവാൻ അവിടെ നിൽക്കില്ല അല്ലെ. നമ്മുടെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതെ മാലിന്യങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ഭഗവാന്റെ നാമം ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിലും അല്ലെ ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ വസിക്കുകയായിരുന്നു പരമസംഗീതയിൽ പറയും. ഇപ്പൊ രണ്ട് ശത്രുക്കളെ, മൂന്നാമത്തെ ശത്രു ഭാര്യ അല്ലെ. ഒന്നാമത്തത് കടക്കാരനായ പിതാവ്, രണ്ടാമത്തത് മക്കളെയും ഭർത്താവിനെ ഉപേക്ഷിച്ചു പോകുന്ന ഭാര്യ, മൂന്നാമത് ഭർത്താവിനോട് സ്വരച്ചേർച്ചയില്ലാത്ത ഭാര്യ. അതുപോലെ പുത്രൻ വെറും വിഡ്ഢിയാണെങ്കിൽ അവനും കുടുംബത്തിന്റെ ശത്രുവായി കണക്കാക്കപ്പെടുമെന്ന് പറയും. പുത്രനെ വിഡ്ഢിയായിട്ടുള്ള ആളാണെങ്കിൽ അല്ലെ, ആത്മീയ ജ്ഞാനമൊന്നും ഇല്ലെങ്കിൽ അവര് വിഡ്ഢിയായിട്ട് തന്നെയാണ് അല്ലെ. അവരെ വെറും എന്താ പറയാ ഒരേ പഠിപ്പിക്കല് അല്ലെ, ഭൗതിക കാര്യങ്ങൾ മാത്രം പഠിപ്പിച്ചത് കൊണ്ട്, ഭൗതിക വിദ്യാഭ്യാസം നേടിയത് കൊണ്ട് മാത്രം അവര് നല്ല സമർത്ഥരായി മാറും എന്നൊന്നും ഇല്ല അല്ലെ. പലപ്പോഴും അങ്ങനെയുള്ള കുട്ടികള് അധികമായിട്ട് കൂടുതലായിട്ട് അവരിൽ സമ്മർദ്ദം ചെലുത്തുമ്പോൾ അല്ലെ, അവരെ നിർബന്ധിച്ച് അവരെ ഡോക്ടറാക്കണം അല്ലെങ്കിൽ എഞ്ചിനീയർ ആക്കണം എന്നൊക്കെ കരുതി അവരെ നിർബന്ധിച്ച് പഠിപ്പിച്ച് അവസാനം മക്കള് എന്തൊക്കെയായിത്തീരും അല്ലെ. അവര് അതല്ല, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവരെയും എന്താ പറയുക അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും അല്ലെ. അപ്പൊ അതുപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ അവർക്ക് ഭഗവത്ഗീതയിലും മറ്റുള്ള ജ്ഞാനമൊക്കെ അവർക്ക് നേടുകയും അല്ലെ. അങ്ങനെയാണെങ്കിൽ അവര് സന്തോഷത്തോടെ കഴിയും അല്ലെ. അല്ലെങ്കിൽ അവര് വെറും ഇങ്ങനെയുള്ള അവരെ നിർബന്ധിച്ച് ഇങ്ങനെ പഠിപ്പിച്ചു കഴിഞ്ഞാല് അവര് എന്തൊക്കെയായിട്ട് അല്ലെ. അപ്പൊ അവര് അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് സ്നേഹം കിട്ടുന്നില്ലെങ്കിൽ അവരെന്താവും, അവര് മറ്റുള്ള സുഹൃത്തുക്കളുടെ കൂടെയൊക്കെ സന്തോഷിക്കും അല്ലെ. അവരൊക്കെ ഇത് മാംഗ്ലൂരൊക്കെ ഇവിടെ ധാരാളം കോളേജുകളൊക്കെ ഇല്ല. ഇപ്പൊ ഇവിടൊക്കെ അങ്ങനെയാണ്. ശനി ഞായറൊക്കെ ആകുമ്പോ അവര് കൂട്ടുകാരുടെ കൂടെ മദ്യപിച്ചു, മറ്റുള്ള മയക്കുമരുന്ന് കഴിച്ചു, മറ്റുള്ള രീതിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ആഘോഷിക്കുകയും. അതുകൊണ്ടാണ് യഥാർത്ഥ സ്നേഹം അവർക്ക് വീട്ടിൽ നിന്നും ലഭിക്കുന്നത് അല്ലെ. അപ്പൊ അവരെ സ്നേഹവും നൽകണം, അതുപോലെ വിദ്യാഭ്യാസം നൽകണം, അതുകൂടെ ആത്മീയ ജ്ഞാനവും അതിന്റെ കൂടെ തന്നെ നൽകുകയും വേണം അല്ലെ. നമ്മൾ നേരത്തെ ഭാഗവതത്തിലൊക്കെ പഠിച്ചു, യഥാർത്ഥ അച്ഛനും അമ്മയും ആവേണ്ടിട്ട് കുട്ടികളെ ജനന മരണചക്രത്തിൽ നിന്നും രക്ഷിക്കുന്നവരായിരിക്കണമെന്ന്. അപ്പൊ ഈ 4 അല്ലെ മാതാപിതാക്കളെ ഒന്നും നോക്കാതെ എന്താ പറയാ തോന്നിയ പോലെ നടക്കുന്ന ഒരു മകനാണെങ്കിൽ അവനും കുടുംബത്തിന്റെ ശത്രുവായിട്ട് പറയും. കുടുംബത്തിൽ പിതാവും മാതാവും ഭാര്യയും മക്കളും സ്വത്തുക്കളാണ്. പക്ഷെ ഒരു ഭാര്യ അവളുടെ ഭർത്താവിന്റെയോ പുത്രന്റെയോ സാന്നിധ്യത്തിൽ മറ്റൊരു ഭർത്താവിനെ സ്വീകരിച്ചാൽ വൈദിക സംസ്കാര പ്രകാരം അവൾ കുടുംബശത്രുവായി എണ്ണപ്പെടും. നിഷ്കളങ്കമായും വിശ്വസ്തമായ ഒരു വനിത ഒരിക്കലും ഏറ്റവും വലിയ പാപകരമായ ആത്മമായ വ്യഭിചാരത്തിൽ ഏർപ്പെടുകയില്ലായിരുന്നു. അപ്പൊ നമുക്ക് എന്താ പറയാ ഒരു വിധിച്ചിട്ടുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഒരു, ഇപ്പം സ്ത്രീകൾക്ക് പുരുഷനായാലും പുരുഷന് സ്ത്രീ ആയാലും ഒക്കെ അല്ലെ, ഭാര്യയ്ക്ക് ഭർത്താവായിട്ടും ഭർത്താവിന് ഭാര്യയായിട്ടും ലഭിക്കും അല്ലെ. അത് പിന്നീട് മാറ്റാനായിട്ട് നമുക്ക് അതിന് അനുവാദമില്ല. അങ്ങനെ മാറ്റിയത് കൊണ്ട് നമ്മുടെ ആ കർമ്മങ്ങളൊന്നും ഇല്ലാതായി തീരുകയില്ല. ഡിവോഴ്സ് ആക്കി എന്ന് പറഞ്ഞിട്ടും ഭാര്യ ചെയ്യുന്ന പാപത്തിന്റെ ഒക്കെ കർമ്മം ഭർത്താവ് അനുഭവിക്കേണ്ടതായിട്ട് വരും അല്ലെ. ഒഫീഷ്യലായിട്ട് രേഖയിൽ മാറ്റിയിട്ടുണ്ടാവും, എന്നാല് ചിത്രഗുപ്തന്റെ രേഖയിൽ മാറ്റിയിട്ടില്ല. ഇന്നയാൾക്ക് ഇന്ന സ്ത്രീയാണ് ഭാര്യയായിരുന്നു അല്ലെ. അത് മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ളതാണ് അല്ലെ. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ, ഒരു വരരുചിയുടെ കഥ അല്ലെ. എല്ലാവർക്കും അറിയായിരിക്കും, അമ്മമാർക്കൊക്കെ നല്ല രീതിയിൽ അറിയാം. ആരാ പറയുന്നു? അംബുജ ദേവി മാതാജി. വരരുചിയുടെ കഥ എന്തായിരുന്നു? ചുരുക്കിയിട്ട് പറഞ്ഞോളൂ കേട്ടാ. അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. മാതാജി പറയോ കുറച്ച്. വരരുചിക്ക് കുട്ടികൾ ഉണ്ടായി അല്ലെ. എത്രയാണ്? 12 മക്കൾ അല്ലെ. അപ്പൊ ആ കഥ അറിയോ? അംബുജ ദേവി മാതാജിക്ക് അറിയോ? ആർക്കറിയാ? കൈ ഉയർത്തിക്കോ. ചുരുക്കിയിട്ടേ പറയുള്ളൂ. അപ്പൊ അത് ആ
അദ്ദേഹം ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ആർക്കാണ് അറിയാം? ആർക്കും അറിയില്ലേ? ഓക്കെ, ഗീതാസി മാതാജി പറഞ്ഞോളൂ, ചുരുക്കിയിട്ട് പറഞ്ഞോളൂ. അപ്പൊ പറഞ്ഞോളൂ, ചുരുക്കി പറഞ്ഞോളൂ. എങ്ങനെയാണ് ഹരേ കൃഷ്ണ പ്രഭുജി. അദ്ദേഹം രാജാവ് വിക്രമാദിത്യ മഹാരാജാവെന്ന് എനിക്ക് തോന്നുന്നു അതിലുണ്ടായിരുന്നു. അപ്പൊ ഒരിക്കല് രാമായണത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ശ്ലോകം ഏതെന്ന് ചോദിച്ചിട്ട് അത് കിട്ടാതിരുന്നപ്പോ രാജാവ് അദ്ദേഹത്തിന് പുറത്താക്കുന്നതാണ്. അങ്ങനെ ഒരു കാട്ടില് പോയിരുന്നപ്പോ കാട്ടിലെ വനദേവതകള് തമ്മില് സംസാരിക്കുന്നത് കേട്ടു. അപ്പം ഒരാൾ മറ്റൊരാളോട് പറയുന്നതാണ്, ഒരു പ്രസവം നടക്കാൻ പോകുന്നിട്ട് അവിടേക്ക് പോവുകയാണ്. അപ്പൊ അതാരാണ്, എന്താ കുട്ടിയുടെ ഭാവി എന്ന് ചോദിക്കുമ്പോ എനിക്ക് ശ്ലോകം കിട്ടുന്നില്ല രാമായണത്തിലെ. ആ കാട്ടില് പോയിട്ട് ശ്രീരാമനെ അയോധ്യയെ പിന്നെ കാടിനെ അയോധ്യയായും ശ്രീരാമനെ ഇതായിട്ടും കാണണമെന്ന് ലക്ഷ്മണനോട് പറയുന്ന ആ ശ്ലോകം, അതാണ്. അതുപോലും അറിയാത്ത വിദ്യയുള്ള വരരുചിയാണ് ആ കുട്ടിക്ക് ഭർത്താവായിട്ട് വരാൻ പോണെന്ന് പറയും. അങ്ങനെ അത് കേട്ടിട്ട് രാജാവിനോട് തിരിച്ചു വന്ന ആ ശ്ലോകം പറഞ്ഞു കൊടുത്തിട്ട് വരരുചി വളരെ സൂത്രത്തിൽ ആ കുട്ടീനെ ഇല്ലാതാക്കാൻ പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അവസാനം തലയിൽ ഒരു പന്തൊക്കെ കുത്തി വെച്ചിട്ട് പുഴയിൽ ഒഴുക്കിയിട്ട് പോലും ആ കുട്ടിയെ ഒരാള് രക്ഷിക്കുകയും അവിടെ വരരുചി എത്തുകയും അബദ്ധത്തില് കുട്ടിയുടെ സേവനങ്ങളില് ബ്രാഹ്മണൻ എടുത്ത് വളർത്തും. അങ്ങനെ അപ്പൊ അവിടെ എത്തിയപ്പോ ബ്രാഹ്മണൻ ഇല്ലായിരുന്നു വരരുചി അവിടെ എത്തുന്ന സമയത്ത്. അപ്പൊ ആ കുട്ടിയുടെ ശുശ്രൂഷയിൽ സംതൃപ്തനായിട്ട് ആ കുട്ടിയെ വിവാഹം കഴിക്കുന്നതാണ്. അത് തിരിച്ചറിയാതെ, അന്ന് ഒഴുക്കി വിട്ട കുട്ടിയാണെന്ന് അറിയാതെ. പിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം പ്രസവിച്ചപ്പോഴ് അറിയാം ആ കുട്ടി അല്ലെ, ആ കുട്ടിയുടെ ഭർത്താവ് ആരാണെന്ന് അറിയാം. ആ പക്ഷികള് ഗന്ധർവന്മാരൊക്കെയാണ് ആ പക്ഷികളായിട്ടൊക്കെ അങ്ങനെ കാണും. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. പിന്നീട് അദ്ദേഹം ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ ഓക്കെ, ഹരേ കൃഷ്ണ. ചെറിയ ചാർജ് ഇല്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോ നമ്മൾ ഇത് കേട്ടല്ലോ അല്ലെ. അപ്പോ ഒരാൾക്ക് ആരാണ് അടുത്ത, ഇപ്പൊ ഒരു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ആ കുട്ടിക്ക് ആരാണ് ഭർത്താവായിട്ട് വരിക എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു അല്ലെ. ഇതൊക്കെ മുൻജന്മ കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ടാണ് അല്ലെ. അപ്പൊ അത് തിരുത്താനായിട്ട് ആർക്കും കഴിയില്ല അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ട് ഭൗതിക പ്രകൃതിയാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത് അല്ലെ. അപ്പോ ഒരു സ്ത്രീയായിട്ട് ജനിക്കുന്നത് തന്നെ എന്താണ്, ഒരു പുരുഷനോട് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടായിട്ടാകുമ്പോ ആ സ്ത്രീ അടുത്തതായിട്ട് ഒരു പുരുഷനായിട്ട് ജനിക്കും. അതുപോലെ സ്ത്രീയോട് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ളവര് അടുത്ത ജന്മ സ്ത്രീയായിട്ട് ജനിക്കും. അങ്ങനെയാണ് പ്രഭുപാദർ പറഞ്ഞത്. അപ്പോ ഇവിടെ വരരുചി അത്രയും വലിയ പണ്ഡിതനാണ് അല്ലെ, ഇതൊക്കെയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ കുബുദ്ധി ഉപയോഗിച്ചിട്ട് അങ്ങനെ രാജാവിൽ നിന്നും അങ്ങനെ ഒന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ ഇല്ലാതാക്കാനായിട്ട് തന്നെ അല്ലെ പന്തം കത്തിച്ചുകൊണ്ട് അത് കത്തിച്ചു വെച്ചിട്ട് ഒഴുക്കി വിടുകയുണ്ടായി ഭടന്മാരെ കൊണ്ട്. എന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ആ കുട്ടി കാരണം ഈ രാജ്യം നശിക്കും, ഈ രാജാവിന് ദോഷങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞിട്ട് രാജാവിനെ വിശ്വസിപ്പിച്ചിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ എന്നാൽ ആ വിധിയെ മാറ്റാനായിട്ട് സാധിച്ചില്ല. പിന്നീട് കുറെ കാലങ്ങൾക്ക് ശേഷം വരരുചി സഞ്ചരിക്കുന്നതിനിടയിൽ അങ്ങനെ ഒരു ബ്രാഹ്മണന്റെ വീട്ടിലെത്തുകയും ബ്രാഹ്മണന്റെ ആ കുട്ടി ഇപ്പൊ സേവനങ്ങൾ ചെയ്യുകയും അദ്ദേഹത്തിനെ ശുശ്രൂഷിക്കുകയും സേവനങ്ങളൊക്കെ ചെയ്യുമ്പോൾ സന്തോഷിച്ചിട്ട് ആ കുട്ടിയെ ഇഷ്ടമാണെന്നും ആ കുട്ടിയെ വിവാഹം കഴിക്കാമെന്നും പറയുകയുണ്ടായി. അങ്ങനെ കുറെ വിവാഹമൊക്കെ കഴിച്ചു. പിന്നീട് ആ കുട്ടിയുടെ തലയിൽ ഇങ്ങനെ തലോടിക്കൊണ്ടിരുന്നപ്പോഴേ അവിടെ ഒരു പാട് കാണുകയും അങ്ങനെ ആ പാട് കണ്ടിട്ട് ഇതെന്താണ് എന്ന് ചോദിച്ചപ്പോഴേ ആ കുട്ടി പറയുകയുണ്ടായി, ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എന്നെ ഒഴുക്കി വിടുകയുണ്ടായി. അങ്ങനെ ഇപ്പോൾ നിങ്ങൾ വന്നിട്ടുള്ള ഈ വീട്ടിൽ അവരാണ് രക്ഷകർത്താക്കളാണ്, അവരാണ് എന്റെ രക്ഷകർത്താക്കളായിട്ട് എന്നെ എടുത്തു വളർത്തിയിട്ടുള്ളത്. അപ്പോ ഞാൻ യഥാർത്ഥത്തില് അവരുടെ കുട്ടിയല്ല, എന്നെ ഒഴുക്കി വിട്ടുള്ളതാണ്. അപ്പോഴാണ് വരരുചിക്ക് മനസ്സിലായിട്ടുള്ളത്, ഇത് ഞാൻ അന്ന് ചെയ്തിട്ടുള്ള ആ കുട്ടിയായിരിക്കാം എന്നുള്ള കാര്യം. ഓക്കെ, അപ്പൊ ഇത് പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട്
ആർക്കും വിധിയെ മാറ്റുവാനായിട്ട് സാധിക്കില്ല. അങ്ങനെ അവരുടെ ആ കർമ്മഫലങ്ങളും ഇല്ലാതായി തീരുകയില്ല എന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. നമ്മൾ ഡിവോഴ്സ് ആയതുകൊണ്ടൊന്നും അതിന്റെ കർമ്മം ഇല്ലാതായി തീരുന്നില്ല എന്ന് കർമ്മങ്ങള് അനുഭവിച്ച് തന്നെ തീർക്കണം എന്ന് പറയും. അപ്പൊ ഭാര്യ ചെയ്യുന്നതിന്റെ പാപങ്ങളൊക്കെ ഭർത്താവ് അനുഭവിക്കണം. ഭാര്യയെ ഉപേക്ഷിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഓക്കെ, ഈ ഒരു ശ്ലോകം കൂടി നമുക്ക് വേഗത്തിൽ എടുക്കാം. 4-5. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവൈ ദേവർഷിവര്യസ്താം മാനവീം സമനുവ്രതാം ദൈവാദ്ഗരീയ സപത്യു രാശാസാനം മഹാശിഷാ കാലേന ഭൂയസാശാമം കർഷിതാം വ്രതചര്യയാ പ്രേമഗദ്ഗതയാ വാചാ പീഡിത കൃപയാ ബ്രവീത്. വർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ഭർത്താവിന്റെ അതിഭക്തിയായിരുന്ന മനുപുത്രി അവനെ ഈശ്വരാനുഗ്രഹത്തെക്കാൾ മഹത്തമായി കരുതി. അപ്രകാരം അവൾ അവനിൽ നിന്നും മഹത്തായ അനുഗ്രഹങ്ങൾ പ്രതീക്ഷിച്ചു. ദീർഘകാലം അവനെ സേവിക്കുവാൻ അവൾ വളർന്ന് ബലഹീനയാവുകയും ധർമ്മപരമായ വ്രതാനുഷ്ഠാനങ്ങൾ അവളെ മെലിയിച്ച് ശുഷ്കിയാക്കുകയും ചെയ്തു. ദേവർഷികളിൽ അഗ്രഗണ്യനായ കർദമൻ അവളുടെ അവസ്ഥ ദർശിച്ച് അനുകമ്പാർത്ഥനായി അങ്ങേയറ്റം സ്നേഹത്തോടെ ഗദ്ഗകണ്ഠനായി അവളോട് സംസാരിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ഭർത്താവിന്റെ സമാന ചിന്താഗതിയുള്ളവളായിരിക്കണം ഭാര്യ. അവൾ അവന്റെ തത്വങ്ങൾ പാലിക്കാൻ തയ്യാറായാൽ അവർക്കിടയിൽ സദാ സന്തോഷം നിലനിൽക്കും. ഭർത്താവ് ഭക്തനും ഭാര്യ ഭൗതികവാദിയുമാണെങ്കിൽ ആ ഭവനത്തിൽ ഒരു വിധത്തിലും സമാധാനം ഉണ്ടാവുകയില്ല. ഭർത്താവിന്റെ മനോഭാവങ്ങൾ മനസ്സിലാക്കി അവ പിന്തുടരാൻ മുൻകൂട്ടി തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത് ഭാര്യയുടെ കടമയാണ്. തന്റെ ഭാവി വരൻ ധൃതരാഷ്ട്ര അന്ധനാണെന്ന് അറിഞ്ഞപ്പോൾ മുതലേ സ്വയം അന്ധയാകാൻ പരിശീലിച്ചു തുടങ്ങിയ ഗാന്ധാരിയെ കുറിച്ച് മഹാഭാരതത്തിൽ നിന്ന് നാം പഠിച്ചിട്ടുണ്ടല്ലോ. അവൾ സ്വന്തം കണ്ണുകൾ മൂടിക്കെട്ടി സ്വയം അന്ധയായി നടക്കാൻ ആരംഭിച്ചു. ഭർത്താവിന് കാഴ്ചയില്ലാതിനാൽ താനും കുരുടിയായി ജീവിക്കണമെന്നും അല്ലാത്ത പക്ഷം സ്വന്തം കാഴ്ചശക്തിയുടെ പേരിൽ താൻ അദ്ദേഹത്തിന് മുന്നിൽ അഹങ്കരിക്കുമെന്നും അത് അദ്ദേഹത്തെ അപകർഷകനാക്കുമെന്നും മനസ്സിലാക്കിയ ഗാന്ധാരി അന്ധയായി ജീവിക്കുവാൻ സ്വയം തീരുമാനിക്കുകയായിരുന്നു. ഭർത്താവിന്റെ പ്രത്യേക സാഹചര്യങ്ങൾ ഭാര്യയും സർവാത്മന സ്വീകരിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. സമാനുവ്രത എന്ന പദം ഭർത്താവ് കർദമുനിയെ പോലൊരു മഹാനാണെങ്കിൽ അദ്ദേഹത്തെ അനുഗമിക്കുന്നത് നിമിത്തം തീർച്ചയായും മഹത്തായ ഗുണം കൈവരും. ഭർത്താവ് കർദമുനിയെ പോലെ മഹത്വമുള്ള ആളല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മനോഭാവം സ്വീകരിക്കേണ്ടത് ഭാര്യയുടെ ധർമ്മമാണ്. ആ ധർമ്മം പാലിക്കപ്പെട്ടാൽ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരുന്നു. നിഷ്കളങ്കയായ ഒരു പത്നിയുടെ നിശിതമായ പാതിവൃത്യ പ്രതിജ്ഞകൾ പാലിച്ചു പോന്ന ദേവഹുതി രാജകുമാരി വല്ലാതെ മെലിഞ്ഞുണങ്ങിയെന്നും ഇത് കർദമമുനിയെ അവളോട് അനുകമ്പയുള്ളവളാക്കിയെന്നും ഇവിടെ പ്രത്യേകം സൂചിപ്പിച്ചിരിക്കുന്നു. അവളൊരു മഹാരാജാവിന്റെ പുത്രിയാണെന്നും എന്നിട്ടും ഒരു സാധാരണ സ്ത്രീയെ പോലെ തന്നെ സേവിക്കുകയാണെന്നും അദ്ദേഹത്തിന് അറിയാം. നിരന്തരം ഭർത്തൃ ശുശ്രൂഷകൾ ചെയ്ത് ആരോഗ്യം ക്ഷയിച്ച് അനുകമ്പർഹയായ അവളോട് അദ്ദേഹം ഈ പ്രകാരം പറഞ്ഞു. ഈ ഒരു ശ്ലോകം കൂടി എടുക്കാൻ തോന്നുന്നു നമുക്കല്ലേ. ഓക്കെ, 6ാമത്തെ ശ്ലോകം കൂടി എടുക്കാം. ശരി. കർദമ ഉവാച തുഷ്ടോഹമദ്യ തവ മാനവിമാനദായഃ ശുശ്രൂഷയാ പരമയാ പരയാ ച ഭക്ത്യാ യോ ദോഹിനാമ യമദീവ സുസ്വദേഹോ നാവേഷിതാ സമുചിതാ ശമിപിതും മദർത്തേ. കർദമ ഉവാച തുഷ്ടോഹമദ്യ തവ മാനവിമാനദായഃ ശുശ്രൂഷയാ പരമയാ പരയാ ച ഭക്ത്യാ യോ ദേഹിനാമയമദീവ സുസ്വദേഹോ നാവേഷിതാ സമുചിതാ ശപിതും മദർത്തേ. കർദമമുനി പറഞ്ഞു, ഓ സ്വയംഭൂ മനുവിന്റെ ആദരണീയയായ പുത്രി, ഭവതിയുടെ മഹത്തായ ഭക്തിയിലും അത്യന്തം ശ്രേഷ്ഠമായ ശുശ്രൂഷകളിലും ഞാനിന്ന് വളരെയധികം സന്തോഷമാണ്. ശരീരത്തെ മൂർത്തമായി ഗണിക്കുന്നവർക്ക് സ്വന്തം ദേഹം വളരെ പ്രിയപ്പെട്ടതായിട്ടും ഭവതി എനിക്ക് വേണ്ടി സ്വശരീരം വിസ്മരിക്കുന്നതിൽ ഞാൻ ആശ്ചര്യഭരിതനാകും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്.
ഒരുവനെ അവന്റെ ശരീരം വളരെ പ്രിയപ്പെട്ടതാണെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ദേവഹൂതി ഭർത്താവിനോട് കറകളഞ്ഞ വിശ്വസ്തത പുലർത്തിയിരുന്നതിനാൽ ഭക്തി ആദരപൂർവം അദ്ദേഹത്തിന് ശുശ്രൂഷകൾ അനുഷ്ഠിക്കുന്നതിനിടയിൽ സ്വശരീരം പോലും വിസ്മരിച്ചിരുന്നു. അതാകുന്നു നിസ്വാർത്ഥ സേവനം. അവൾ ഭർത്താവിൽ നിന്ന് ഇന്ദ്രിയ സുഖം പോലും അനുഭവിച്ചിരുന്നില്ലെന്ന് വേണം അനുമാനിക്കാൻ. അനുഭവിച്ചിരുന്നെങ്കിൽ അവളുടെ ശാരീരികാരോഗ്യം ഇത്രയധികം അധപ്പതിക്കുമായിരുന്നു. ആധ്യാത്മിക ഉന്നമനത്തിന് വേണ്ടിയുള്ള കർദമമുനിയുടെ കർമ്മങ്ങൾക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അദ്ദേഹത്തിന്റെ സഹായിയായി അനവരതം യത്നിക്കുന്നതിൽ സ്വന്തം ശരീരസുഖങ്ങളെ പറ്റി അവൾ ഗൗനിച്ചതേയില്ല. എല്ലാ തരത്തിലും ഭർത്താവിനെ സഹായിക്കേണ്ടത് വിശ്വസ്തയും നിഷ്കളങ്കയുമായ ഭാര്യയുടെ കർത്തവ്യമാണ്. പ്രത്യേകിച്ചും അദ്ദേഹം കൃഷ്ണാബോധ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരിക്കും. ഇത് ഭർത്താവിനെയും മതിയാവണ്ണം ചാരിതാർത്ഥനാക്കുന്നു. ഒരു സാധാരണ വ്യക്തിയുടെ സാധാരണ ഭാര്യയിൽ നിന്നും ഇത് പ്രതീക്ഷിച്ചുകൂട. ചില പ്രഭുപാദിക്ക് ചെയ്യും. അപ്പോ യഥാർത്ഥത്തില് ദേവഹൂതി അല്ലെ സ്വയംഭൂ മനുവിന്റെ പുത്രിയാണ്, ചക്രവർത്തിയുടെ മകളാണ് അല്ലെ. കൊട്ടാരത്തിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട അല്ലെ. ചക്രവർത്തിയും ചക്രവർത്തിയുടെ മകളൊക്കെ ആകുമ്പോ എപ്പോഴും അവിടെ ധാരാളം ദാസിമാരൊക്കെ ഉണ്ടാവും അല്ലെ. സേവനങ്ങൾ ചെയ്യാനായിട്ട് എല്ലാം ഉണ്ടാവും. ഒരു ജോലിയും ചെയ്യേണ്ടതായിട്ടില്ല അല്ലെ. അവിടെ വെറുതെ സുഖിച്ചിരുന്നാൽ മതി അല്ലെ. എന്നാൽ ഇവിടെ കർദമമുനിയുടെ ആശ്രമത്തിൽ വന്നിട്ട് ദേവഹൂതി എല്ലാ തരത്തിലുള്ള ജോലികളും ചെയ്തു. എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് വളരെ ക്ഷീണിച്ചിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വ്രതങ്ങളൊക്കെ എടുക്കുകയും അങ്ങനെ ശരീരം മെലിഞ്ഞു പോവുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോ ഇങ്ങനെയൊക്കെ കണ്ടിട്ട് അല്ലെ, ഇത്രയും സാധാരണ രീതിയിൽ അങ്ങനെ പെട്ടെന്ന് ഒരു കൊട്ടാരത്തിൽ നിന്ന് വന്നിട്ടൊരു ആശ്രമത്തിൽ കഴിയുക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലെ. ഇന്നത്തെ കാലത്ത് കാണാം പല കുടുംബങ്ങളിലും അല്ലെ, നല്ല എന്താ പറയാ, പെൺകുട്ടിയാകുമ്പോൾ ചിലപ്പോൾ ഒരു കുട്ടിയൊക്കെ ഉള്ളെങ്കിൽ നല്ലോണം ലാളിച്ചിട്ടൊക്കെ വളർത്തും മാതാപിതാക്കൾ അല്ലെ. പിന്നീട് ഭർത്താവിന്റെ വീട്ടിൽ പോയാല് എല്ലാ ജോലികളൊക്കെ ചെയ്യേണ്ടതായിട്ടും വരും അല്ലെ. അപ്പൊ അങ്ങനെ അവിടെ ജോലി ചെയ്യാൻ പറയുമ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. പിന്നീട് എന്തെങ്കിലും പ്രശ്നങ്ങളാവും, സ്വന്തം വീട്ടിലേക്ക് പോകും അല്ലെ. ഇതൊക്കെയാണ് ഇന്ന് സർവ്വസാധാരണമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ അല്ലെ. എന്നാൽ ഇവിടെ കൊട്ടാരത്തിലെ രാജകുമാരി ആയിട്ടും പോലും ഇവിടെ കർദമമുനിയുടെ ആശ്രമത്തിൽ വരികയും എല്ലാ ജോലികളും ചെയ്യും, കർദമമുനിയെ എല്ലാ തരത്തിലും സഹായിക്കുകയും ഒക്കെ ചെയ്യുകയും അങ്ങനെ ശരീരമൊക്കെ ക്ഷീണിച്ച് അതുപോലെ വ്രതങ്ങൾ എടുക്കുകയും അതിന്റെ ഒക്കെ ഫലമായിട്ട് ക്ഷീണിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോ ആ അവസ്ഥ കർദമമുനിക്ക് തന്റെ ഭാര്യയോട് കൂടുതൽ സ്നേഹമുണ്ടാക്കി, അവളോട് കൂടുതൽ അനുകമ്പയുണ്ടായി എന്ന് പറയുന്നു. 6-ാമത്തെ ശ്ലോകത്തിലെ കർദമമുനി പറയുന്നതാണ്: ഓ സ്വയംഭൂ മനുവിന്റെ ആദരണീയായ പുത്രി, ഭവതിയുടെ മഹത്തായ ഭക്തിയിലും അത്യന്തം ശ്രേഷ്ഠമായ ശുശ്രൂഷകളിൽ ഞാനിന്ന് വളരെയധികം സന്തോഷമാണ്. ശരീരത്തെ മൂർത്തമായി ഗണിക്കുന്നവർക്ക് സ്വന്തം ദേഹം വളരെ പ്രിയപ്പെട്ടതായിട്ടും ഭവതി എനിക്ക് വേണ്ടി സ്വശരീരം വിസ്മരിക്കുന്നതിൽ ഞാൻ ആശ്ചര്യഭരിതനാകുന്നു. ഇപ്പൊ ശരീരം അല്ലെ, എന്താ പറയാ, നേരത്തെ പറഞ്ഞു ദേവഹൂതിയുടെ സൗന്ദര്യത്തെ കുറിച്ചൊക്കെ വിവരിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അത്രയും സുന്ദരിയാണ് അല്ലെ. ഗന്ധർവന്മാർ പോലും ആകാശത്തിലൂടെ പറക്കുമ്പോൾ ആ സൗന്ദര്യം കണ്ടിട്ട്, ദൂരെ നിന്ന് ആ സൗന്ദര്യം കണ്ടിട്ട് താഴേക്ക് പതിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു അല്ലെ. വിശ്വവസു എന്ന ഗന്ധർവൻ അല്ലെ വിമാനത്തിൽ പോകുമ്പോൾ മട്ടുപ്പാവിൽ വെച്ചിട്ട് ദേവഹൂതി അവിടെ പന്ത് കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാണുകയും ആ സൗന്ദര്യത്തിൽ മതിമറന്ന് താഴേക്ക് പതിക്കുകയുണ്ടായെന്ന് പറഞ്ഞു അല്ലെ. അത്രയും സുന്ദരിയായിട്ടുള്ള കുട്ടിയാണ് ദേവഹൂതി അല്ലെ. അപ്പൊ എന്നിട്ടും ഇവിടെ ആ ദേഹത്തിന് യാതൊരു പ്രാധാന്യം നൽകാതെ വളരെ കഠിനമായിട്ട് അധ്വാനിക്കുകയും ധാരാളം സേവനങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തു. അത് കർദമമുനി പറഞ്ഞു, അതൊക്കെ കണ്ടിട്ട് എനിക്ക് ആശ്ചര്യമുണ്ടാക്കുന്നു. ഇത്രയും സേവനങ്ങൾ ചെയ്യുന്ന ഒരു രാജാവിന്റെ പുത്രിയായിട്ട്, ചക്രവർത്തിയുടെ പുത്രിയായിട്ട് പോലും. ഒരുവനും അവന്റെ ശരീരം വളരെ പ്രിയപ്പെട്ടതാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദേവഹൂതി ഭർത്താവിനോട് കറകളഞ്ഞ വിശ്വസ്തത പുലർത്തിയിരുന്നതിനാൽ ഭക്തി ആദരപൂർവ്വം അദ്ദേഹത്തിന് ശുശ്രൂഷകൾ അനുഷ്ഠിക്കുന്നതിൽ സ്വശരീരം പോലും വിസ്മരിച്ചു.
അതാകുന്നു നിസ്വാർത്ഥ സേവനം അല്ലെ. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുമ്പോഴും പലപ്പോഴും അങ്ങനെയാണ് ഭക്തന്മാര് മറ്റുള്ള കാര്യങ്ങളൊക്കെ മറന്നു അല്ലെ, പ്രസാദം കഴിക്കാൻ പോലും. അപ്പൊ അത് അവർക്ക് കൂടുതൽ ആനന്ദം ഉണ്ടാക്കുന്നു, അതുകൊണ്ട് അത് ചെയ്യുന്നു അല്ലെ. അവൾ ഭർത്താവിൽ നിന്നും ഇന്ദ്രിയ സുഖം പോലും അനുഭവിച്ചില്ലെന്ന് വേണം അനുമാനിക്കാൻ. അനുഭവിച്ചിരുന്നെങ്കിൽ അവളുടെ ശാരീരിക ആരോഗ്യം ഇത്രയധികം അധപതിക്കുമായിരുന്നില്ല. ഇത്രയും വ്രതങ്ങളും ഇത്രയും സേവനങ്ങളൊക്കെ അല്ലെ. വൈഷ്ണവ സേവ, വൈഷ്ണവനാണ്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് കർദമമുനി അല്ലെ. അദ്ദേഹത്തിന് സേവനങ്ങൾ ചെയ്യുകയും വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നതിന്റെയും ഫലമായിട്ടിന് ഭഗവാൻ തന്നെ അവൾക്ക് പുത്രനായിട്ട് വരുന്നുണ്ട് അല്ലെ. കപിലദേവൻ തന്നെ. അത് നമ്മൾ ഇനി വരുന്ന ഭാഗങ്ങളിൽ കൂടുതലായിട്ട് പഠിക്കുന്നതിനെ കുറിച്ചിട്ട്. പറഞ്ഞ ആധ്യാത്മിക ഉന്നമനത്തിന് വേണ്ടിയുള്ള കർദമമുനിയുടെ കർമ്മങ്ങൾക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അദ്ദേഹത്തിന്റെ സഹായിയായി അനവരതം യത്നിക്കുന്നതിന് സ്വന്തം ശരീരസുഖങ്ങളെ പറ്റി അവൾ ഗൗനിച്ചതയില്ല. എല്ലാ തരത്തിലും ഭർത്താവിനെ സഹായിക്കേണ്ടത് വിശ്വസ്തയും നിഷ്കളങ്കയുമായ ഭാര്യയുടെ കർത്തവ്യമാണ്. പ്രത്യേകിച്ചും അദ്ദേഹം കൃഷ്ണാബോധ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരിക്കുമ്പോൾ ഇത് ഭർത്താവിനെയും മതിയാവണ്ണം ചാരിത്രത്തിനാക്കുന്നു. ഭക്തിയിലെ പുരോഗമിക്കുവാനായിട്ട് അല്ലെ രണ്ടുപേരും പരസ്പരം സഹായിച്ചുകൊണ്ട് നീങ്ങണമെന്നാണ് പറയുന്നത്. ഇത് ഭർത്താവിനെയും മതിയാവണ്ണം ചാരിത്രം ഒരു സാധാരണ വ്യക്തിയുടെ സാധാരണ ഭാര്യയിൽ നിന്നും പ്രതിഷ്ഠിക്കും. സാധാരണ ഭൗതികമായിട്ടുള്ള ജീവിക്കുന്നവരിൽ നിന്നും ഇങ്ങനെ പരസ്പര സഹകരണം പ്രതീക്ഷിച്ചു. എന്നാൽ ആത്മീയമായിട്ടുള്ള പാതയിൽ സഞ്ചരിക്കുന്നവർ പരസ്പരം എപ്പോഴും സഹായിച്ചിരുന്നു. പ്രത്യേകം ഭക്തി സേവനങ്ങൾ ചെയ്യുന്ന ഭർത്താവിനെ ഭാര്യ സഹായിക്കണം. പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം കി ജയ. ഹരേ കൃഷ്ണ. ഇതിനടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കഴിയപ്പെടാം. എല്ലാവർക്കും നന്ദി. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. ആനന്ദകോടി വൈഷ്ണവൃന്ദിക്ക് ജയ. ശ്രീ പ്രഭുപാദ് ജയ. ഗുരുരാജ് ജയ. ഹരേ കൃഷ്ണ.